ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്രളയം പിന്നെയും കേരളത്തിൽ വന്ന പോലെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. എങ്ങനെയാണ് നിങ്ങൾ സേഫായിട്ടിരിക്കേണ്ടത്, എന്തൊക്കെ കരുതണം, അതല്ലെങ്കിൽ ഫ്ലഡിൽ പെട്ടിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ആണ്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പറ്റുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക, അവർക്കൊക്കെ യൂസ്ഫുൾ ആവട്ടെ. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവനെക്കാട്ടിലും വലുത് വേറൊന്നുമില്ല. നത്തിങ് എൽസ് ഇസ് ബിഗർ ദാൻ യുവർ ലൈഫ്. അപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ എന്തും നേരിടാൻ. ഓക്കെ, ഇനി നെക്സ്റ്റ് കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും നമുക്ക് തടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. തടുക്കാമായിരുന്നു നേരത്തെ. നമ്മൾ കുറേ സാധനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തടുക്കാമായിരുന്നു. ബട്ട് ഒരു ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവമാണ്, നമുക്ക് ചെയ്യണതൊന്നും തടുക്കാൻ പറ്റില്ല, നേരിടാൻ മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോണത് കുറച്ച് നമ്പേഴ്സും കുറച്ച് വെബ്സൈറ്റ്സൊക്കെയാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്ന രീതിയിലുള്ള കുറച്ച് വെബ്സൈറ്റ്സും നമ്പേഴ്സുമാണ്. ഓക്കെ, ഇതെത്ര പേർക്ക് അറിയുമെന്ന് അറിയില്ല. കേരളത്തിൻ്റെ ഒരു സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് വെബ്സൈറ്റ് ഉണ്ട്, പോർട്ടലുണ്ട് നമുക്ക്. അതാണ് ഞാൻ മേലെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിലത്തെ കുറേ ഡീറ്റെയിൽസ് കിട്ടും, കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ട്. കോവിഡിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം വരുന്നത് അതിലാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ഫ്ലഡ് ഓർ ഡിസാസ്റ്റർ ഹെൽപ്പ് ലൈൻ്റെ നമ്പറാണ് അവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്, 1070 അല്ലെങ്കിൽ 1077. ഓക്കെ, അടുത്തത് നമ്മുടെ ആംബുലൻസിൻ്റെ നമ്പറാണ്. അതെല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫയർ സ്റ്റേഷനത്തെ ആൾക്കാർക്കും അവർക്ക് കുറേ ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അവരെയും വിളിക്കുക. അവരുടെ നമ്പറാണ് 101. അതേപോലെ തന്നെ വേറൊരാൾക്ക് ഹെൽപ്പ് ചെയ്യാൻ മടി കാണിക്കരുത്. കാരണം ഏത് നേരത്താണ് നമുക്ക് ഹെൽപ്പ് ആവശ്യം വരികയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേപോലെ നിങ്ങൾക്ക് അത്യാവശ്യം വന്നിട്ട് ബാക്കിയുള്ള നമ്പേഴ്സിലൊന്നും വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് കോൺടാക്റ്റ് ചെയ്യേണ്ടത് നിങ്ങൾ ഡിസ്ട്രിക്ട് കളക്ടറിൻ്റെ ഓഫീസിലേക്കാണ്. അവിടേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ റീഡയറക്റ്റ് ചെയ്യും ഹെൽപ്പ് ലൈനിലേക്ക്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത്, ഫ്ലഡ് വരാൻ പോകണമെന്ന് അറിയുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം. ഓക്കെ, അതിന് വേണ്ടിയുള്ള കാര്യമാണ് ആദ്യം പറയാൻ പോകുന്നത്. ഫ്ലഡ് വരാൻ പോകണം, ഒരു ഇമിനൻ്റ് ആയിട്ടുള്ള ഒരു ഫ്ലഡ് വരാൻ പോകുന്നുണ്ട്. ആ നേരത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഓൾ ഇന്ത്യ റേഡിയോ, അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വെള്ളം നിറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ TV ഓൺ ചെയ്തിട്ട് ദൂരദർശൻ കാണുക. ഓക്കെ, അതേപോലെ തന്നെ മുനിസിപ്പൽ ആ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് റേഡിയോ വഴിയും ബാക്കിയുള്ള ആൾക്കാർ വഴിയൊക്കെ നമുക്ക് ന്യൂസ് കിട്ടുന്നുണ്ടായിരിക്കും, എന്തൊക്കെയാണ് ഫ്ലഡിൻ്റെ അപ്ഡേറ്റ്സ് എന്ന് ലോക്കലായിട്ട്. അതൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് ഫോളോ ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ ലോ ലൈങ് ഏരിയ, നിങ്ങളുടെ ഇത് അടുത്ത വല്ല പുഴയോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ ഇവാക്യുവേറ്റ് ചെയ്ത് നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് മാറാൻ നോക്കുക. പോണതിന് മുന്നേ നിങ്ങളുടെ വീട്ടിൽ എത്ര വ്യക്തികളുണ്ടോ അവരുടെ കയ്യിലൊക്കെ ഒരു ടോർച്ച്, അല്ലെങ്കിൽ നമ്മൾ നല്ല വെളിച്ചമുള്ള ഫ്ലഡ് ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ഒരു ടോർച്ച്, ബാറ്ററി ടോർച്ച് ആയിരിക്കണം, ചാർജബിൾ, അല്ലെങ്കിൽ ബാറ്ററീസും വാങ്ങിച്ച് വയ്ക്കണം, ബാറ്ററി ടോർച്ചും ആയിരിക്കണം. അതേപോലെ തന്നെ കഴിക്കാൻ വല്ലതും, പിന്നെ കുടിക്കാൻ വെള്ളം നിർബന്ധമായിട്ടും, പിന്നെ വേണമെങ്കിൽ ഒരു പാക്കറ്റ് ഗ്ലൂക്കോസും കരുതി വയ്ക്കുക. പിന്നെ വൃത്തിയുള്ള കുറച്ച് ക്ലോത്ത്സ്. ഓക്കെ, കുറച്ച് നമ്മുടെ അത്യാവശ്യത്തിനുള്ള എല്ലാവിധ ക്ലോത്ത്സും, അണ്ടർ ഗാർമെൻറ്റ്സ് അടക്കം കരുതി വയ്ക്കുക. അതേപോലെ തന്നെ നെസസറി ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, എന്ത് വന്നാലും നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഐഡൻറ്റിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൂഫും, നിങ്ങളുടെ നെസസറി ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചാലും വേണ്ടില്ല, പക്ഷെ നല്ലൊരു പോളിത്തീൻ കവർ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ട് പറഞ്ഞാൽ വെള്ളമൊന്നും കിടക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഫയർ കിടക്കാത്ത രീതിയിലുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ട് വേണം വരാൻ. അതേപോലെ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ബാക്കിയുള്ള വാല്യൂബിളായിട്ടുള്ള വിലവെളുപ്പുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കുറച്ച് ഹയർ ലെവലിലേക്ക്, ഇപ്പോൾ 2 ഫ്ലോർ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇനി അടുത്തുള്ള കാര്യങ്ങൾ, ഇനി ഫ്ലഡിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് പറയാൻ പോണത്. ആദ്യം തന്നെ ഗവൺമെൻറ്റിൻ്റെ റൂൾസ് അല്ലെങ്കിൽ സേഫ്റ്റി ഒക്കെ ഫോളോ ചെയ്യുക. ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ നോക്കുക. ഇലക്ട്രിക്കൽ അപ്ലയൻസസും ഇതും ഷട്ട് ഓഫ് ചെയ്യാൻ നോക്കുക. അതേപോലെ തന്നെ റൂമേഴ്സ്, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പരത്താതിരിക്കാൻ നോക്കുക, കേൾക്കാതിരിക്കാൻ നോക്കുക. ഒരു എമർജൻസി കിറ്റ് കയ്യിൽ വെക്കുക. അതേപോലെ തന്നെ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ഫാമിലിയും അറിയണ രീതിയിൽ അവിടെ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾ ഇന്ന സ്ഥലത്തേക്കാണ് പോണത്, അല്ലെങ്കിൽ എന്നെ ഇന്ന ആൾക്കാർ വിളിച്ചുകൊണ്ട് പോയി, ഇന്ന റെസ്ക്യൂ ടീം വിളിച്ചുകൊണ്ട് പോയി, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും രീതിയിൽ ഈ ഫ്ലഡിലത്തെ വെള്ളം അല്ലെങ്കിൽ പ്രളയത്തിൻ്റെ വെള്ളം എന്തെങ്കിലും തട്ടിയിട്ടുള്ള ഫുഡ്സ് അല്ലെങ്കിൽ വാട്ടർ ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. എന്തെങ്കിലും രീതിയിലുള്ള നമ്മുടെ ഇലക്ട്രിക്കൽ ലൈൻസ് അല്ലെങ്കിൽ പവർ ലൈൻസ് വീണ് കിടക്കുന്നുണ്ട്, അത് ഇലക്ട്രിക്യൂട്ടഡ് ആണ് ഒരു സംശയം തോന്നുന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ നമ്മുടെ KCB അല്ലെങ്കിൽ ബാക്കിയുള്ള എവിടെയെങ്കിലും ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നമ്പറിൽ വിളിച്ച് പറഞ്ഞാലും വേണ്ടില്ല, നിങ്ങൾ ഇങ്ങനത്തെ ഒരു കാര്യം പറയണം. ഓക്കെ, ഇനി അടുത്ത ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഇനി ആ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കിറ്റിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം അത് കഴിഞ്ഞിട്ട്. ഇനി അതേപോലെ തന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങൾ ഗ്യാസ് ലീക്ക് ഉണ്ടാവാത്ത രീതിയിൽ ഗ്യാസൊക്കെ ഷട്ട് ഓഫ് ചെയ്ത് വരാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രിക്കൽ അപ്ലയൻസസ്, TV, അങ്ങനത്തെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും വെറ്റായിട്ടുള്ള സ്ഥലത്താണ് കിടക്കുന്നത്, മേലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ നോക്കുക. പരമാവധി പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ് വെക്കാനൊക്കെ നോക്കുക. ഫ്ലഡിൽ പെട്ട നേരത്തല്ല കേട്ടോ അത് ചെയ്യേണ്ടത്. അതിന് നിങ്ങളതിന് ഇറങ്ങണതിന് തൊട്ട് മുന്നേ ചെയ്യാൻ പറ്റണമെങ്കിൽ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. TV ഈസ് നോട്ട് ഇമ്പോർട്ടൻറ്റ്, യുവർ ലൈഫ് ഈസ് മോർ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഇനി അടുത്തത്, നിങ്ങൾ വാക്യൂം ക്ലീനർ ഉപയോഗിക്കാൻ നോക്കരുത്.
അതേപോലെ ഈ പാമ്പ് അങ്ങനത്തെ ഈ ഇഴജന്തുക്കളൊക്കെ കയറി വരാൻ തക്ക രീതിയിലുള്ള വല്ല ഹോൾസും ഗ്യാപ്സൊക്കെ ഉണ്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങണതിന് മുന്നേ, പക്ഷേ അതൊക്കെ അടയ്ക്കാൻ നോക്കുക. അതാകുമ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കുറയും. ഓക്കെ, വല്ല തുണി വെച്ചിട്ട് എൻ്റെ ഫ്രണ്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പത്തെ പ്രാവശ്യം. അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവളുടെ വീടിൻ്റെ ഡോറിൻ്റെ ആ ഭാഗത്ത് ഗ്യാപ്പുള്ള ഭാഗത്തൊക്കെ തുണി വെച്ചിട്ട് അവൾ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി അടുത്തത് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ സീലിംഗ് ഫാൻസും ഇതൊക്കെ വെറ്റായിട്ട് അതൊന്നും ഓൺ ചെയ്യരുത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പരമാവധി ഈ ബക്കറ്റും ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ വെള്ളം കളയാൻ പറ്റുന്ന രീതിയിലൊക്കെ കളയുക. അതേപോലെ തന്നെ ഫർണിച്ചറിൻ്റെ അടിയിലൊക്കെ വല്ല പ്ലാസ്റ്റിക് ഷീറ്റ് അല്ലെങ്കിൽ അലുമിനിയം ഫോയിലൊക്കെ വെക്കാൻ നോക്കുക. ഈ വെള്ളം എവിടേക്കാണ് ഒലിച്ചു പോകണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു കറണ്ട് ഉണ്ടാവും, നമ്മളങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകും. അപ്പോൾ അത് കൂടെ നീന്താതിരിക്കാൻ നോക്കുക. അതേപോലെ നടക്കുമ്പോൾ സ്ലോ ആയിട്ട് കാല് താഴത്ത് ഇങ്ങനെ മുട്ടി പോണ രീതിയിൽ നടക്കാൻ നോക്കുക. കാരണം എന്താ അവിടെ ഉള്ളതെന്നൊന്നും നമുക്കറിയില്ല. ഓക്കെ, അതേപോലെ തന്നെ സഡനായിട്ട് നമ്മൾ കാർ ഓടിച്ചിട്ട് അവിടെ പോവുക വണ്ടിക്കൊന്നും ബാലൻസ് കിട്ടിയെന്ന് വരില്ല. നമ്മൾ ഇപ്പോൾ ഇന്നലെ തന്നെ ഉണ്ടായി കുറേ ഇൻസിഡൻസ്, ആരൊക്കെയോ മരിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, ആ നേരത്ത് വണ്ടികൾ എടുക്കാതിരിക്കുക. നിങ്ങളുടെ വണ്ടിയുടെ അവിടേക്ക് വെള്ളം എത്താറായി എന്ന് കണ്ട് അവിടെ ഒരു ഫോട്ടോ എടുത്ത് വയ്ക്കുക. കാരണം മുമ്പത്തെ പ്രാവശ്യം ഈ ഇൻഷുറൻസ് ഒന്നും ക്ലെയിം ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ ലെവലിലേക്ക് വെള്ളം എത്താറായിച്ചാൽ പരമാവധി അവിടെ ഒരു ഫോട്ടോ എടുത്ത് വയ്ക്കാൻ നോക്കുക. ഓക്കെ, ഈ നെക്സ്റ്റ് പറയണത് ഫ്ലഡ് എമർജൻസി കിറ്റിൽ എന്തൊക്കെ ഉണ്ടാവണം എന്നാണ്. ഓക്കെ, ഫസ്റ്റ് വേണ്ടത് ക്യാഷാണ്. കാരണം ബാങ്കും ATMs ഒന്നും വർക്ക് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യത്തിന് ക്യാഷ് കരുതി വെക്കണം. നെക്സ്റ്റ് വേണ്ടത് വെള്ളമാണ്. വെള്ളം അത്യാവശ്യമായിട്ടുള്ള സാധനമാണ്. നല്ലോണം വെള്ളം കരുതി വെക്കണം. ഓക്കെ, അതേപോലെ തന്നെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഡ്രൈ ഫുഡ്സ് കയ്യിൽ വെക്കാൻ നോക്കുക. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഈ കലക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫുഡ്സ് കയ്യിൽ വെക്കാൻ നോക്കുക. പ്ലാസ്റ്റിക് അല്ലെങ്കിൽ പേപ്പർ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള പ്ലേറ്റ്സ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോവുക. അതേപോലെ തന്നെ നിങ്ങൾ വയസ്സായിട്ടുള്ള ആൾക്കാർക്കും കുട്ടികൾക്കും ആവശ്യമുള്ള അത്യാവശ്യമായിട്ടുള്ള മരുന്നുകൾ എടുക്കാൻ മറക്കരുത്. ഓക്കെ, ഇനി അതേപോലെ തന്നെ നമുക്കിനി അടുത്തത് വേണ്ടതാണ് നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റ്. ഈ ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ നമ്മൾ കരുതേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. പിന്നെ പറ്റുകയാണെങ്കിൽ ഒരു ബാറ്ററി ഓപ്പറേറ്റഡ് ആയിട്ടുള്ള റേഡിയോ, ഒരു പവർ ബാങ്ക്, പിന്നെ കുറച്ച് ബെഡ്ഷീറ്റ്, നമുക്ക് പുതപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ബെഡ്ഷീറ്റ്. അതേപോലെ തന്നെ നമ്മുടെ വയസ്സായിട്ടുള്ള ആൾക്കാർക്കും ബാക്കിയുള്ള ആൾക്കാർക്കും അത്യാവശ്യമായിട്ടുള്ള വല്ല ഡയപ്പേഴ്സോ അങ്ങനത്തെ വല്ല സാധനം ഉണ്ടെങ്കിൽ, പിന്നെ ഒരു എക്സ്ട്രാ പെയർ ഓഫ് ഷൂസ്, പിന്നെ ഈ കുട്ടികൾക്ക് കളിക്കാനുള്ള വല്ല കളിസാധനം, ചെറിയ കളിസാധനങ്ങൾ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ സ്ഥിരം മറന്നു പോകുന്ന കുറച്ച് ആൾക്കാരാണ് നമ്മുടെ പെറ്റ്സ്, നമ്മുടെ നായ്ക്കൾ അല്ലെങ്കിൽ പൂച്ചകളൊക്കെ. പൂച്ചകൾ പിന്നെയും അവർ ഈ രക്ഷപ്പെട്ട് പോകാറുണ്ട്. നായ്ക്കളെ നമ്മൾ ഈ കൂട്ടിലിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മൾ മറന്നു പോകരുത്, അവരെ ഊരി വിടാൻ മറന്നു പോകരുത്. കൂടെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള ലീഷ്, അവരുടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ മൃഗങ്ങളെയും കൂടെ കൂട് തുറന്നു വിടാനും ഊരി വിടാനെങ്കിലും മറക്കരുത്. ഓക്കെ, പിന്നെ സോപ്പ്, ബ്രഷ്, ചീർപ്പ് അങ്ങനത്തെ വല്ല സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, അതിന് അത്ര ഇമ്പോർട്ടൻ്റ് എന്നാലും സോപ്പൊക്കെ കരുതി വയ്ക്കുക. ഓക്കെ, ഇനി ഫസ്റ്റ് എയ്ഡ് കിറ്റ്, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതിൽ എല്ലാ സൈസിലുള്ള പ്ലാസ്റ്റർ, അതേപോലെ തന്നെ നമ്മുടെ ബാൻഡേജ്, ക്രേപ്പ് ബാൻഡേജ്, കാല് ഒടിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ചുറ്റി വയ്ക്കാൻ പറ്റിയ ഒരു സാധനം, ചെറിയൊരു നല്ല തിക്കായിട്ടുള്ളൊരു കാർഡ്ബോർഡിൻ്റെ കഷ്ണം നമുക്ക് സപ്പോർട്ടിന് വയ്ക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ട്വീസേഴ്സ് അറിയാലോ, നമ്മൾ ഈ മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയുന്നതായിരിക്കും ട്വീസേഴ്സ്. അതേപോലെ തന്നെ ചെറിയ കത്രിക, നമ്മുടെ സ്റ്റിക്കി ടേപ്പ്, പിന്നെ അതേപോലെ തന്നെ തെർമോമീറ്റർ, പരമാവധി ഡിജിറ്റൽ വെക്കണം, അതാണ് നല്ലത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ കാൻഡിഡ് പൗഡർ പോലത്തെ സാധനങ്ങൾ, ആൻറ്റിസെപ്റ്റിക് ക്രീം, നമ്മുടെ ബെറ്റാഡിൻ അങ്ങനത്തെ വല്ലത്, പിന്നെ പാരസെറ്റമോള്, പിന്നെ പെയിൻ കില്ലർ ബ്രൂഫൻ, പിന്നെ അതേപോലെ തന്നെ ജലൂസിൽ അല്ലെങ്കിൽ നമ്മുടെ പുതിൻഹര, പിന്നെ അതേപോലെ തന്നെ കുറച്ച് പുൽത്തൈലം, അതല്ലെങ്കിൽ നമ്മുടെ ലാക്ടോകാലമൈൻ, കാരണം കൊതുകടി അതൊക്കെ നല്ലോണം ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കാലത് കഴുകാൻ വേണ്ടി നല്ല ഡിസ്റ്റിൽഡ് വാട്ടർ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ കണ്ണിൽ ഒറ്റിക്കാനുള്ള വല്ല ഡ്രോപ്സ് അതൊക്കെ ഉണ്ടെങ്കിൽ. ഓക്കെ, ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ ഉണ്ടാവേണ്ട സാധനങ്ങൾ. പിന്നെ സാവ്ലോൺ വെക്കുക, ഡെറ്റോളിന് പകരം സാവ്ലോൺ ആണെങ്കിൽ ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ലത്, കുറച്ചും കൂടെ മൈൽഡാണ്. അപ്പോൾ സാവ്ലോൺ ഉപയോഗിക്കുക. പിന്നെ കോട്ടൺ വേണം, പിന്നെ ഗോസ് വേണം, അതേപോലെ തന്നെ നമ്മുടെ വൈപ്സ് ഇല്ലേ, ബേബി വൈപ്സ്, അതൊക്കെ കയ്യിൽ വെക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ സേഫ്റ്റി പിന്ന്. ഓക്കെ, പിന്നെ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വെക്കണം എന്നാണ് പറയാൻ പോണത്. ഇതൊക്കെ ചെറിയ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിലെടുക്കാം. ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ നല്ലൊരു പോളിത്തീൻ കവറിൽ നന്നായിട്ട് റാപ്പ് ചെയ്തിട്ട്, നമുക്ക് ഉള്ളിലേക്ക് വെള്ളം കിടക്കാത്ത രീതിയിൽ റാപ്പ് ചെയ്തിട്ട് ഫയർ ആൻഡ് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സ്ഥലത്ത് ഒരു അലമാരയിൽ എടുത്ത് വെക്കാൻ മറക്കരുത്. അതിൻ്റെ താക്കോല് നിങ്ങളുടെ കൂടെ വെക്കാനും മറക്കരുത്. ഇൻഷുറൻസിൻ്റെ പേപ്പേഴ്സ്, കാർ, ബൈക്ക്, നിങ്ങളുടെ പേഴ്സണൽ, മെഡിക്കൽ, എല്ലാ ഇൻഷുറൻസിൻ്റെയും പേപ്പർ, പിന്നെ മെഡിക്കൽ റെക്കോർഡ്സ്, എന്തൊക്കെ മരുന്നുകളുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് അഥവാ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാർക്ക് അത് നോക്കിയിട്ട് വേണം ചിലപ്പോൾ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാൻ. ചിലവർക്ക് ചില അലർജിയൊക്കെ ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പേഴ്സ്, ബാങ്കിൻ്റെ ഡീറ്റെയിൽസ്, പാസ്ബുക്ക്, കാർഡ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. സെക്യൂരിറ്റി കാർഡുകൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ വല്ല റൂമിലോ അവിടെയൊക്കെ ആണെങ്കിൽ, പിന്നെ
നിങ്ങൾ കടം കൊടുത്തത് അല്ലെങ്കിൽ കടം വാങ്ങിച്ച കുറേ പേപ്പേഴ്സ്, ബർത്തും മാരേജ് സർട്ടിഫിക്കറ്റ്സും. ഓക്കെ, ബർത്ത് സർട്ടിഫിക്കറ്റ്, മാരേജ് സർട്ടിഫിക്കറ്റ്സ്, നിങ്ങളുടെ സ്റ്റോക്സ് അല്ലെങ്കിൽ ബോൺസിൻ്റെ വല്ല സർട്ടിഫിക്കറ്റ്സ് അല്ലെങ്കിൽ മീൻസ് പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ അത്, പിന്നെ ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഇപ്പോൾ ഓൺലൈൻ ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങളുടെ ആധാരം, അതേപോലെ വില്ല്, മേടിക്കാൻ പോകണമെങ്കിൽ മുന്നേ എഴുതുന്ന വില്ല്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ അതൊക്കെ എഴുതി വെക്കണം. പിന്നെ നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതാണ് ഡ്രൈവിംഗ് ലൈസൻസ്, അത് കയ്യിൽ വെക്കുക. പാന്, ആധാർ കാർഡ്, നിങ്ങളുടെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, ഇതൊക്കെ കയ്യിൽ വെക്കാൻ എല്ലാം എടുത്തില്ലെങ്കിലും വേണ്ടില്ല, പക്ഷേ ഏതെങ്കിലും ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കയ്യിൽ വെക്കാൻ മറക്കരുത്. കാരണം നമുക്ക് പ്രൂഫ് കാണിക്കാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. ദിസ് ഇസ് നോട്ട് എ പ്രൊമോഷണൽ വീഡിയോ, ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്ന് ഉണ്ടാക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, ടേക്ക് കെയർ, സ്റ്റേ സേഫ്.